ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സ്ഥിരമായിട്ട് നിങ്ങൾ എന്നെ കാണുന്നവരാണെങ്കിൽ ഈ ഒരു ലുക്കിൽ തന്നെ അല്ലേ, ഈ ഒരു സ്ട്രെയിറ്റ് ഹെയറിൽ. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും, സലൂണിലൊക്കെ പോയിട്ട് ഹെയർ സ്ട്രൈറ്റിങ്ങോ ഹെയർ സ്മൂത്തനിങ്ങോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടാവും എന്ന് നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവും. യെസ്, കറക്റ്റാണ്. പക്ഷേ അത് ഒരു കൊല്ലം മുന്നേ, ഞാൻ ഇപ്പോൾ ഒരു സലൂണിലേക്കും പോയിട്ടില്ല കേട്ടോ. ഒരു കൊല്ലം മുന്നേ ഞാൻ കരാട്ടിങ് ചെയ്തിട്ടുണ്ട്, സ്മൂത്തനിങ് ചെയ്തിട്ടുണ്ട്, അങ്ങനെ കളറിങ് ചെയ്തിട്ടുണ്ട്, അങ്ങനെ പല ട്രീറ്റ്മെൻറ്റ് ഞാൻ എൻ്റെ ഹെയറിൽ ചെയ്തിട്ടുണ്ട്. ഇല്ല എന്ന് ഞാൻ പറയണില്ല. പക്ഷേ അത് കഴിഞ്ഞ കൊല്ലം ഒക്ടോബറിൽ 2021 ചെയ്തത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ കൊല്ലം 1 കഴിഞ്ഞു കേട്ടോ. നമുക്ക് ഈ ഒരു ട്രീറ്റഡ് ഹെയർ എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് അതിനനുസരിച്ചിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകണം. അപ്പോൾ അതൊക്കെ പറയുമ്പോൾ ഭയങ്കര എക്സ്പെൻസീവാണ്. ഇപ്പോൾ അറ്റ് എ ടൈം ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഒരു 3 മാസം അല്ലെങ്കിൽ 6 മാസം കൂടുമ്പോൾ അതിന് റിപ്പയറിങ് പണി എന്നൊക്കെ പറയില്ലേ, നമുക്ക് ആ ഒരു രീതിയിൽ നമ്മൾ ചെയ്തുകൊണ്ടേ ഇരിക്കണം. അപ്പോൾ കാശ് പോണ വഴി നമുക്ക് അറിയില്ല. അറ്റ് എ ടൈം വൺ ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് വേണമെങ്കിൽ പറയാം. ഞാനിപ്പോൾ അതിനൊരു സൊല്യൂഷൻ കണ്ടെത്തി. കാരണം ഞാൻ എപ്പോഴും ട്രാവലിങ് ചെയ്യണ ഒരാളായതുകൊണ്ട് തന്നെ എനിക്ക് ഈ ഹെയർ എന്നൊക്കെ പറയുമ്പോൾ എപ്പോഴും ഭയങ്കര റഫ്നെസ്സൊക്കെ ഫീൽ ചെയ്യാറുണ്ട്. അപ്പം ഞാൻ വിചാരിക്കാം എന്തെങ്കിലുമൊക്കെ ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്യാമെന്നൊക്കെ വിചാരിക്കും. പക്ഷേ ഇപ്പോൾ എനിക്ക് അതിനെക്കുറിച്ച് ഒരു ടെൻഷനില്ല. കാരണം എന്ന് വെച്ചാൽ ഞാൻ ഇപ്പോൾ യൂസ് ചെയ്യുന്നത്, ഞാൻ സത്യം പറയാം, ഒരു പാർലറിലേക്കും പോയിട്ടില്ല. ശരിക്കും ആ ഒരു ബ്ലോ ഡ്രൈ എന്നൊക്കെ പറയില്ലേ, പെർമനൻറ്റ് ബ്ലോ ഡ്രൈ അല്ല, നമുക്ക് ടെമ്പററി ആയിട്ടുള്ള ഒരു ബ്ലോ ഡ്രൈ ഒക്കെ നമ്മൾ സലൂണിലൊക്കെ പോയിട്ട് നമ്മൾ ചെയ്യാറില്ലേ, സെയിം ആ ഒരു റിസൾട്ട് നമുക്ക് ഈ ഒരു ഹെയർ ഡ്രയറിൽ നിന്നും കിട്ടും. അഗാറോ ബ്രാൻഡിൻ്റെ ആണിത്. കണ്ടോ, ഇതാണ് ഇത്ര വലിയൊരു ഹ്യൂജ് പാക്കേജ്. അപ്പോൾ ഇതിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ആദ്യം ഞാൻ എൻ്റെ ഹെയർ കാണിച്ചു തരാം. എൻ്റെ ഹെയറിനെ കുറിച്ച് പറയാൻ നല്ല ഒരു സ്മൂത്ത്നെസ് വന്നിട്ടുണ്ട്, കണ്ടോ. പിന്നെ ഇത് കൂടാണ്ട് എൻ്റെ കുളിക്കിനേക്കാളും മുന്നേ, ഇത് യൂസ് ചെയ്യുന്നതിനേക്കാളും മുന്നത്തെ ഹെയറാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതെന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഒരു 3 മാസം കൂടുമ്പോൾ നമുക്ക് ട്രീറ്റ്മെൻറ്റ് ചെയ്തുകൊണ്ടിരിക്കണം. എന്നാലാണ് ആ ഒരു മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. പക്ഷേ എപ്പോഴും അത് പോസിബിൾ അല്ല. കാരണം നമ്മുടെ ഹെയറിലൊക്കെ കൂടുതൽ കെമിക്കൽസ് ചെല്ലും തോറും നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാവും. ഹെയർ ഫോൾ, ഹെയർ ബ്രേക്കേജ്, അങ്ങനത്തെ പല പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് എനിക്കും അത്ര വലിയ താല്പര്യമൊന്നുമില്ല. നമ്മുടെ ഇങ്ങനെ ഒരു ഇതായതുകൊണ്ടാണ് ഞാൻ ആ ഒരു ടൈമിൽ അങ്ങനെ ചെയ്തിട്ടുള്ളത്. ഇനിയും ചെയ്യണമെന്നുണ്ട്, പക്ഷേ ഇപ്പോൾ ഈ ഒരു സൊല്യൂഷൻ കിട്ടിയല്ലോ, ഇനിയിപ്പോൾ അതിൻ്റെ ആവശ്യമേ ഇല്ല. അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റിനെ കുറിച്ച് പറയാം. അഗാറോ ബ്രാൻഡിൻ്റെയാണ്. അഗാറോ ബ്രാൻഡിൻ്റെ ഞാൻ ഇത് മാത്രമല്ല ഒരുവിധം സാധനങ്ങളൊക്കെ ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. ഇവരുടെ ഒരുപാട് പ്രോഡക്റ്റ്സ് ഉണ്ട് കേട്ടോ ഇവർക്ക്. ഹെയർ ഡ്രയർ, ഇപ്പോൾ അത് ഹെയർ ഡ്രയർ എന്ന് പറയുമ്പോൾ ഇത് നിസ്സാര ഒരു ഹെയർ ഡ്രയർ ആയിട്ട് കൂട്ടരുത് കേട്ടോ. ഇതിൻ്റെ ഒരുപാട് ഫീച്ചേഴ്സ് ഉണ്ട്. അതുപോലെ തന്നെ ഇതിന് പോസിറ്റീവ് നെഗറ്റീവ് രണ്ടും ഞാൻ ഈ ഒരു വീഡിയോയിൽ പറയുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും നിങ്ങൾ മേടിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ഫുള്ളായിട്ട് കണ്ടിട്ട് നിങ്ങൾ മേടിക്കണോ വേണ്ടെന്നുള്ളത് തീരുമാനിച്ചാൽ മതി. അപ്പോൾ ഇതിൻ്റെ പാക്കേജിങ് ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഇതൊന്നും നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ നോക്കാം. ഹ്യൂജ് പാക്കേജിങ് ആണ്. അതുപോലെ പ്രൊഡക്റ്റിൻ്റെ ഇമേജാണ് കേട്ടോ ഫ്രണ്ടിൽ കൊടുത്തിരിക്കുന്നത്. അഗാറോ ബ്രാൻഡിൻ്റെ ആണത്. ഇതിൻ്റെ ബ്രഷ് ടൈപ്പാണ് വന്നിരിക്കുന്നത്. കണ്ടു, ഇതാണ് ശരിക്കുള്ള പ്രൊഡക്റ്റ് എന്ന് പറയുന്നത്. നല്ലൊരു ഗോൾഡൻ ഫിനിഷിങ്, ഗോൾഡും ബ്ലാക്കും ആ ഒരു കളർ കോമ്പിനേഷനാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ ഈ ഒരു പോർഷനാണ് ശരിക്കും നമുക്ക് യൂസ് ചെയ്യേണ്ടത്. ഇത് നമുക്ക് പിടിക്കുന്ന ഭാഗം കേട്ടോ. ഇവിടെ നമുക്കിപ്പോൾ കോം യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇതിൽ തന്നെ കോം ഉണ്ട്. അതിനോടൊപ്പം തന്നെ നമുക്ക് ഡ്രൈ ചെയ്ത് എടുക്കാനും പറ്റും. ഈ ഉള്ളിലുള്ള ചെറിയ ഇങ്ങനെ വരകൾ കണ്ടില്ലേ, ഗ്യാപ്പായിട്ടുള്ള ആ ഗ്യാപ്പിൽ കൂടെയാണ് ഹോട്ട് എയർ വരുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത്. നല്ലൊരു പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ കോട്ടിങ്, സിറമിക് കോട്ടിംഗ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഹെയർ ഡാമേജ് ആവാനായിട്ട് ഒരു ചാൻസും ഇല്ല. ഈ ഒരു പോർഷൻ നമുക്ക് കൂളിംഗ് പോർഷനാണ്. നമുക്ക് സ്റ്റൈൽ ചെയ്യുമ്പോൾ ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്യുമ്പോൾ ഈ ഭാഗം വേണമെങ്കിൽ ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ ഇത് രണ്ട് സൈഡ് കുറച്ച് ഫ്ലാറ്റ് ടൈപ്പ്, ഇങ്ങനെ ബാക്കിയുള്ള മൊത്തത്തിൽ ഒരു റൗണ്ട് ഷേപ്പ് തന്നെ. റൗണ്ട് എന്ന് പറഞ്ഞില്ലേ, ഈ രണ്ട് സൈഡ് ഇങ്ങനെ പതിഞ്ഞിട്ടുള്ള ഒരു ഷേപ്പാണ് കേട്ടോ. പിന്നെ ലൈറ്റ് വെയിറ്റ് ആണ് കേട്ടോ. അങ്ങനെ ഭയങ്കര വെയിറ്റ് എന്നൊന്നും പറയാനില്ല. ഇതിൻ്റെ ബ്രാൻഡിൻ്റെ പേര് ഇവിടെ എഴുതിയിട്ടുണ്ട്, അഗാറോ ബ്രാൻഡ്. ഇതിൻ്റെ സെറ്റിങ്സ് കാര്യങ്ങളൊക്കെ ഈ ഒരു അടിയിലത്തെ പോർഷനിലാണ്, ഗോൾഡൻ കളറിൻ്റെ ഈ ഒരു പോർഷനിൽ, ഈ ഒരു പോർഷനിലാണ് ഇതിൻ്റെ സെറ്റിങ്സ് കാര്യങ്ങളൊക്കെ വരുന്നത്. ഇവിടെ 2 സെറ്റിങ്സ്, 3 ഹീറ്റും 2 സെറ്റിംഗ് സ്പീഡും കൊടുത്തിട്ടുണ്ട് കേട്ടോ ഈ ഒരു പോർഷനിൽ വരുന്നത് ഇവിടെ. കണ്ടു. പിന്നെ അതേപോലെ തന്നെ ഇത് 360 ഡിഗ്രിയിൽ നമുക്ക് റൊട്ടേറ്റ് ചെയ്തിട്ട് യൂസ് ചെയ്യാനും പറ്റും. മറ്റേത് പറയുമ്പോൾ നമുക്ക് പ്ലഗ് ചെയ്ത് കഴിഞ്ഞാൽ ഒരേ സ്ഥലത്ത് നിന്നിട്ട് അങ്ങനെ യൂസ് ചെയ്യാം, അങ്ങനെ ഒന്നുമില്ല. നമുക്ക് കംഫർട്ടബിൾ ആണ്. വയറിൻ്റെ ലെങ്ത്ത് കൊടുത്തിട്ടുണ്ട്. ആവശ്യം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക്
ഇങ്ങനൊരു സംഭവം ഉണ്ട് കേട്ടോ. അപ്പോൾ നല്ല രസമായിട്ടുണ്ട് കേട്ടോ. എനിക്കിതിൻ്റെ പാക്കേജിങ്ങും അത് ഹാൻഡിലും അതുപോലെ തന്നെ ഈ ഒരു ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് കിട്ടിയിരിക്കുന്നത് ഇതിൻ്റെ മാനുവൽ കാർഡാണ് കേട്ടോ. എങ്ങനെയൊക്കെയാണ് യൂസ് ചെയ്യേണ്ട രീതിയും കാര്യങ്ങളൊക്കെയാണ് ഇതിൽ എഴുതിയിരിക്കുന്നത്. പിന്നെ വാറൻറ്റി കാർഡുണ്ട്, 1 കൊല്ലത്തെ നമുക്ക് വാറൻറ്റി ഉണ്ട്. ഇതാ ഇതിൽ എഴുതിയിരിക്കുന്നുണ്ട് 1 ഇയറുടെ വാറൻറ്റി ഉണ്ട്. അതുപോലെ തന്നെ 3 ഹീറ്റും അതുപോലെ തന്നെ 2 സ്പീഡ് സെറ്റിങ്സ് നമുക്കുണ്ട്. സിറമിക് കോട്ടിംഗ് ആണ് ഇതിൽ യൂസ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് ഹെയർ ബ്രേക്കേജ് ആവാനായിട്ടുള്ള ഒരു ചാൻസും വരുന്നില്ല കേട്ടോ. ഇവർക്ക് തന്നെ ഒരുപാട് പ്രോഡക്റ്റ്സ് ഉണ്ട്. പിന്നെ ഇതിൽ ഈ പ്രോഡക്റ്റിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെയാണ് കേട്ടോ കൂടുതൽ എഴുതിയിരിക്കുന്നത്. അപ്പോൾ അതൊന്നും വായിച്ച് ബോറടിപ്പിക്കുന്നില്ല. കണ്ടോ, ഇതിൻ്റെ മെയിൻ പേർപ്പസ് എന്ന് പറഞ്ഞാൽ സ്റ്റൈൽ ചെയ്യാൻ പറ്റും, വോളിമൈസ് കൊടുക്കും നമ്മുടെ ഹെയറിന്, അതേപോലെ തന്നെ ഡ്രൈ ചെയ്യാനെടുക്കാനും പറ്റും. അപ്പോൾ ഇതിനെക്കുറിച്ച് നോക്കുകയാണെങ്കിൽ ഇതാ ഇത് മാനുവൽ ആയിട്ട് നമുക്ക് വായിക്കാൻ തന്നെ നമുക്ക് എങ്ങനെയാണ് ഇത് യൂസ് ചെയ്യേണ്ട കാര്യങ്ങൾ, കുട്ടികളുടെ കയ്യിൽ തൊടാൻ കൊടുക്കരുത്. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഇത് നമ്മളിപ്പോൾ യൂസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ സാധാരണ ഹെയർ സ്ട്രെയിറ്റ്നറൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ആ ഒരു പോർഷൻ പറയുമ്പോൾ ഭയങ്കര ചൂടായിരിക്കും, തൊടാൻ പറ്റില്ല. ഇതിന് പക്ഷെ അങ്ങനെ എനിക്ക് പ്രശ്നം തോന്നിയിട്ടില്ല കേട്ടോ. സംഭവം ചൂടുണ്ട്, പക്ഷെ അത് എവിടെയെങ്കിലും ഇങ്ങനെ നമുക്ക് വെച്ചാലും പ്രശ്നമില്ല, ചൂട് അങ്ങനെ ഫീൽ ചെയ്യുന്നില്ല കേട്ടോ. പക്ഷെ കുട്ടികളുടെ ആ ഭാഗത്തേക്കൊന്നും വെക്കാണ്ട് ശ്രദ്ധിക്കുക. ഇനി ഇതിലത്തെ കാര്യങ്ങൾ എന്ന് പറയുമ്പോഴായിട്ട് ഇതിൽ എങ്ങനെയാണ് എന്താണ് യൂസ് ചെയ്യേണ്ടത്, ഏത് രീതിയിൽ വോൾട്ടേജ് ഡീറ്റെയിൽസ് അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഇവരുടെ വാറൻറ്റി കാർഡ് ഇത് ഫില്ല് ചെയ്തിട്ട് വേണം നമുക്ക് വാറൻറ്റിക്ക് അപ്ലൈ ചെയ്യാനായിട്ട്. അതുപോലെ അഗാറോ ബ്രാൻഡിൻ്റെ ഒരുപാട് പ്രോഡക്ട്സ് ഉണ്ട് കേട്ടോ. ഞാൻ അവരുടെ തന്നെ ഒരുപാട് പ്രോഡക്ട്സ് യൂസ് ചെയ്യുന്നുണ്ട് പേഴ്സണലി. അവരുടെ തന്നെ കെറ്റിൽ യൂസ് ചെയ്യുന്നുണ്ട്, ഹെയർ കേളർ യൂസ് ചെയ്യുന്നുണ്ട്, പിന്നെ വാക്യൂം ക്ലീനർ ഇതും ഞാൻ യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. എൻ്റെ കയ്യിൽ ഇതൊക്കെ ഉണ്ട്. നല്ല പ്രോഡക്റ്റ് എന്ന് പറയുമ്പോൾ നല്ല പ്രോഡക്റ്റാണ്. അങ്ങനെ ഇവരെ ഒരുപാട് ഈ ഒരു ബ്രാൻഡിൽ തന്നെ ഒരുപാട് പ്രോഡക്റ്റ് ഉണ്ട്. അപ്പോൾ ഇതെനിക്ക് കുറച്ച് ഡിഫറെൻ്റ് ആയിട്ട് തോന്നി, അതുകൊണ്ട് ഞാനിത് കാണിക്കുന്നു കേട്ടോ. ഇതാ ഈ വാറൻറ്റി കാർഡിൻ്റെ ആ ഒരു രജിസ്ട്രേഷൻ എങ്ങനെയാണ് ചെയ്യുക, അതിൻ്റെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പുള്ള ഡീറ്റെയിൽസ് ആണ് ഈ കാണുന്നത്. അപ്പോൾ ഇത് ഇനി നമുക്ക് എങ്ങനെയാണ് സംഭവം, ഇത് കണ്ടാൽ മാത്രം പോരല്ലോ, ഇതെങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത്, ഇത് വർക്കിംഗ് ആണോ, അതുപോലെ തന്നെ വർക്ക് ചെയ്യുമ്പോൾ എങ്ങനെ സ്ട്രെയിറ്റ് ആവോ ഇല്ലേന്നൊക്കെ അറിയണ്ടേ. അപ്പോൾ ഇതാണ് അഗാറോ ബ്രാൻഡിൻ്റെ ഹെയർ സ്ട്രെയിറ്റ്നർ, വോളിമൈസ് ഹെയർ സ്ട്രെയിറ്റ്നർ. ഇത് ഇനി എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത്? നോർമലി നമ്മുടെ ഹെയർ ഡ്രയർ എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് നനവുള്ള മുടി അതൊന്ന് ഉണക്കാൻ വേണ്ടിയിട്ട്, ഹെയർ ഡ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമുള്ള ഒരു പേർപ്പസ് ആയിരിക്കും. പക്ഷേ ഇതെന്ന് പറയുമ്പോൾ നമുക്ക് 2 പേർപ്പസ് ആണ്. ഇതിൽ ഹെയർ ഡ്രൈ ചെയ്യാനും പറ്റും, അതിനോടൊപ്പം തന്നെ നമുക്ക് ഹെയർ സ്റ്റൈൽ ചെയ്യാനും പറ്റും. അതെങ്ങനെയല്ലേ? അപ്പോൾ നമുക്കൊന്ന് നമ്മുടെ ഫസ്റ്റത്തെ ഹെയർ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് ഫസ്റ്റത്തെ ഹെയർ കാണുന്നത്. എൻ്റെ ട്രീറ്റഡ് ഹെയർ ആണ്. 1 കൊല്ലം മുന്നേ ഞാനിത് ട്രീറ്റ് ചെയ്തിട്ടുള്ളത്, സ്മൂത്തിങ് ചെയ്തിട്ടുള്ള ഒരു ഹെയർ ആണ്. പക്ഷെ മുടി വളർന്ന് വന്നിട്ട് കണ്ടോ, ഇതിൻ്റെ ഇടയിലൊക്കെ കണ്ട മുടിയുടെ ഒരു ആ അടിയിലത്തെ പോർഷൻ മാത്രമേ ഇപ്പോൾ സ്മൂത്തായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇനി വീണ്ടും ട്രീറ്റ് ചെയ്യണം എന്നിങ്ങനെ ആലോചിച്ച് നിൽക്കുമ്പോഴാണ് നമുക്ക് ഈ ഒരു ഹെയർ ഡ്രയർ മേടിക്കാൻ തോന്നിയത്. അപ്പോൾ ഇനി ഇത് ഞാനൊന്ന് കുളിച്ചിട്ട് വരട്ടെ, എന്നിട്ട് കുളിച്ചിട്ട് വന്നിട്ട് ആ ഒരു നനവുള്ള മുടിയാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. നനവുള്ള മുടി എന്ന് പറയുമ്പോൾ നമുക്കിപ്പോൾ ഇത് ഫുൾ കുളിച്ച അതേ ഇതിൽ തന്നെ നമുക്കത് ഈ ഒരു ഹെയർ ഡ്രയർ യൂസ് ചെയ്യാൻ പറ്റില്ല. അതിനൊരു 50% ഒന്ന് ഉണങ്ങിയിരിക്കണം കേട്ടോ. 50% അല്ലെങ്കിൽ ഒരു 70% അതിനേലും വിട്ടിട്ട് വല്ലാണ്ട് നനവ്, കാരണം ഇതൊക്കെ ഇലക്ട്രോണിക് അല്ല, നമുക്ക് എങ്ങനെയാണെന്ന് അറിയാൻ പറ്റില്ല. ഞാനൊരു 50% ഉണങ്ങിയതിന് ശേഷമാണ് നമുക്ക് ഈ ഒരു ഹെയർ ഡ്രയർ ഞാൻ യൂസ് ചെയ്യുന്നത് കേട്ടോ. ഈ ഒരു സംഭവം എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത് നോക്കാൻ. ഇതിൻ്റെ ഇടയിലൊക്കെ കണ്ടോ നല്ലൊരു ചെറിയ ചെറിയ ഗ്യാപ്പുകളൊക്കെ ഉണ്ട്. ഇതിൽ നിന്നാണ് കേട്ടോ ആ ഒരു ഹോട്ട് എയർ വരുന്നത്. അപ്പം ജസ്റ്റ് നോർമൽ നമ്മുടെ ഹെയർ ഡ്രയർ നമ്മൾ സാധാരണ പുറത്ത് നിന്നിട്ടാണ് ഇങ്ങനെ പുറത്ത് വെച്ചിട്ട് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഹോട്ട് എയർ നമ്മുടെ ഹെയറിൽ കൊടുക്കുക ചെയ്യണം. പക്ഷേ ഇതിൻ്റെ പേർപ്പസ് എന്ന് പറയുമ്പോൾ നമുക്ക് കോം ചെയ്യണോടൊപ്പം തന്നെ നമുക്ക് ഹെയർ ഡ്രൈ ആക്കുകയും ചെയ്യാം, അതിനോടൊപ്പം തന്നെ നമുക്ക് ഹെയർ നന്നായിട്ട് സ്റ്റൈൽ ചെയ്യാനും പറ്റും കേട്ടോ. ഇതാണ് എനിക്ക് പോസിറ്റീവായിട്ട് തോന്നിയത്. പിന്നെ ഇത് കുറച്ച് എന്താ പറയുക വലിപ്പം കൂടുതൽ പോലെ തോന്നി, പക്ഷെ അതൊരു നെഗറ്റീവ് പോയിൻ്റ് ആണോ എന്ന് ചോദിച്ചാൽ ആണ്, പക്ഷെ അല്ലാന്നും പറയാം. കാരണം എന്ന് വെച്ചാൽ ഇതൊരു പോസിറ്റീവ് കൂടിയാണ്. കാരണം ആ വലിപ്പം ഉണ്ടെങ്കിലല്ലേ നമ്മുടെ മുടിയിലൊക്കെ ചെയ്യാനൊക്കെ നല്ല രീതിയിൽ നമുക്ക് സ്റ്റൈൽ ചെയ്യാനും അത് ഉണക്കാനൊക്കെ പറ്റുള്ളൂ. ചെറിയൊരു സംഭവമാണെങ്കിൽ നമ്മുടെ ഹെയറിലൊക്കെ യൂസ് ചെയ്യാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ആവും, ടൈം കൂടുതൽ എടുക്കും. ഇതെന്ന് പറയുമ്പോൾ അത്ര ടൈം എടുക്കില്ല, ജസ്റ്റ് 5 അല്ലെങ്കിൽ 6 മിനിറ്റ്സ് അതിനേലും വിട്ടിട്ട് പോവില്ല കേട്ടോ. കാരണം ഇതിൻ്റെ സെറ്റിങ്സിൽ തന്നെ നമുക്ക് ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. പിന്നെ നമ്മുടെ ഹെയർ എത്രത്തോളം ഡ്രൈ ആണ്, ഇപ്പോൾ എത്രത്തോളം നനവാണെങ്കിൽ അതിനനുസരിച്ച് ഡ്രൈ ചെയ്യാനുള്ള ഓപ്ഷൻ നമുക്ക് ഈ ഒരു സെറ്റിങ്സിലുണ്ട്. ഇപ്പോൾ ഇതിൽ 2
ഹീറ്റും അതുപോലെ തന്നെ 2 അല്ല 3 ഹീറ്റും അതുപോലെ തന്നെ 2 സ്പീഡ് സെറ്റിങ്സും നമുക്ക് ഇതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലത്തെ നമ്മുടെ ഹെയറുടെ നനവനുസരിച്ചിട്ട് നമുക്ക് സെറ്റിങ്സിൽ നമുക്ക് ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. പിന്നെ ട്രാവൽ ഫ്രണ്ട്ലി ആണോ എന്ന് ചോദിച്ചാൽ ഇതിന് ട്രാവൽ ഫ്രണ്ട്ലി ആണെന്ന് ഞാൻ എടുത്ത് പറയാം. കാരണം യെസ് എന്ന് പറയാം. കാരണം ഹെയർ സ്ട്രൈറ്റ്നർ കൊണ്ടുപോകണം, പിന്നെ ഹെയർ ഡ്രയർ കൊണ്ടുപോകണം. ഇത് രണ്ടും കൂടി കൊണ്ടുപോകുന്നതിന് പകരം ഈ ഒരു സംഭവം കൊണ്ടുപോയാൽ മതിയല്ലോ. അപ്പോൾ ഇത് മറ്റേത് 2 കൊണ്ടുപോകണം. പിന്നെ അതും തന്നെയല്ല, ഇനി ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. എന്താ കാരണം എന്ന് വെച്ചാൽ ഇത് നമുക്ക് ഒരു എക്സ്പെൻസ് കൊടുക്കേണ്ടി വരും. അറ്റ് എ ടൈം ഒരെണ്ണത്തിന് നമുക്ക് കൊടുക്കേണ്ടി വരില്ല. പക്ഷേ മറ്റേന്ന് പറയുമ്പോൾ നമുക്ക് ഹെയർ ഡ്രയറിന് ഒരു എമൗണ്ട് നമുക്ക് കാണണം. പിന്നെ ഹെയർ സ്ട്രൈറ്റ്നറോ ഹെയർ കേളറോ അതിനൊക്കെ ആയിട്ട് സെപ്പറേറ്റ് നമ്മൾ മേടിക്കാൻ നിൽക്കണം. അപ്പോഴും നല്ലൊരു കാശായില്ലേ. അപ്പോൾ ഇതാകുമ്പോൾ നമുക്ക് അറ്റ് എ ടൈം ഒരു ഇൻവെസ്റ്റ് ചെയ്താൽ മതി. അപ്പോൾ അത് നല്ല ലാഭമല്ലേ. അപ്പോൾ നമ്മുടെ ഹെയർ ഒന്ന് ഉണക്കി എടുത്തിട്ട് എവിടെ വരെ എത്തിയെന്ന് നോക്കണ്ടേ. നല്ല രസമല്ലേ. ഒരു ഇത്തിരി ഇങ്ങനെ കാണിച്ചത് പെട്ടെന്നാവും കേട്ടോ. അതുപോലെ തന്നെ ഞാൻ നേരത്തെ കാണിച്ചു തന്ന ആ ഒരു പോർഷനിലൊക്കെ നന്നായിട്ട് ഇങ്ങനെ ഉണങ്ങി നല്ല രസത്തിൽ വരുന്നുണ്ട് കേട്ടോ. നല്ല സ്റ്റൈൽ ചെയ്യാൻ പറ്റിയ ഒരു പ്രൊഡക്റ്റാണ് എനിക്ക് തോന്നിയത് ഈ ഒരു അഗാറോ ബ്രാൻഡ് എന്ന് പറഞ്ഞാൽ. എന്തെങ്കിലും നല്ല രസമുണ്ടല്ലോ ഇതിൻ്റെ ആ ഒരു അടിപൊളിയായിട്ടുണ്ട്, സംഭവം കീടായിട്ടില്ലേ. അപ്പോൾ എൻ്റെ ഹെയർ ലാസ്റ്റ് ആൻഡ് ഫൈനൽ ഹെയർ ആണ് ഈ കാണുന്നത്. നല്ല രസമല്ലേ. ഇതൊക്കെ എന്താ പറയുക, കുളിക്കുന്നതിന് മുന്നത്തെ ഒരു ഹെയർ, നമ്മൾ ഈ ഒരു സ്ട്രേറ്റ് ചെയ്യണതിന് മുന്നത്തെ ഹെയർ വെച്ച് നോക്കുമ്പോൾ ഇതൊക്കെ ബെസ്റ്റ് എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. പിന്നെ ഹെയർ സ്മൂത്ത് ആയിട്ടുണ്ട്, അതന്നെ വലിയൊരു കാര്യം. ഞാൻ ഫസ്റ്റ് ടൈം യൂസ് ചെയ്തപ്പോഴേ എനിക്ക് ജസ്റ്റ് അതേപോലെ ആയിട്ടോ. കാരണം ഇങ്ങനെ ആയിക്കൊണ്ട് തോരല്ലേ നമുക്ക് ശരിക്കും ആ ഒരു സലൂണിൽ പോയിട്ട് നമ്മൾ ആ ഒരു ബ്ലോ ഡ്രൈ ചെയ്തിട്ട് ബ്ലോ ഡ്രൈ ചെയ്യാൻ കൊടുക്കുമ്പോൾ അപ്പം അവിടെ കൊടുത്ത 1000, അപ്പോൾ പോയി ഒരു നേരം. അത് കുളി കഴിയുമ്പോൾ അത് പോവും. അപ്പോൾ 1000 അവിടെ കൊടുക്കണ നേരം ഇതിലൊരു 1000 കൂടിയും കൂടി 1000 ഒന്നും വേണ്ട കേട്ടോ, 1000-നേക്കാളും കുറച്ചുകൂടി കൂട്ടിയാൽ മതി. അപ്പോൾ നമുക്ക് ഈ ഒരു അഗാറോ ബ്രാൻഡിൻ്റെ ഈ ഒരു ഹെയർ ഡ്രയറും അതുപോലെ സ്റ്റൈൽ ചെയ്യാൻ പറ്റും എന്ന് വെച്ചാൽ പിന്നെ ഇതിൽ ഇൻവെസ്റ്റ് ചെയ്യായിരിക്കും നല്ലതെന്ന് എനിക്ക് തോന്നിയിട്ട്. അതുകൊണ്ടാണ് ഞാൻ പിന്നെ നമുക്ക് ഈ ഇടയ്ക്കിടയ്ക്ക് ഈ സലൂണിലൊക്കെ പോയിട്ട് ഇത് ചെയ്യാമെന്ന് പറയുമ്പോൾ മുതലാവില്ലല്ലോ. എൻ്റെ പോലെ ഞാൻ നിങ്ങളുടെ പോലെ തന്നെയാണ് കേട്ടോ. ഞാൻ ഭയങ്കര സിമ്പിളാണ്. അപ്പോൾ ഇതാണ് എൻ്റെ പിന്നെ ഞാൻ ഒന്നുകൂടി കാണിച്ചു തരാം. ഞാൻ ഇവിടെ ഫസ്റ്റിൽ ഈ ഒരു പോർഷനിലൊക്കെ നന്നായിട്ട് ഇങ്ങനെ ബെൻഡായിട്ട് വന്നിട്ടുണ്ടായിരുന്നു ഈ ഭാഗമൊക്കെ. ഇപ്പോൾ കണ്ടു നല്ല രസമുണ്ടല്ലേ കാണാൻ. എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്കത് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ കോമെൻറ്റ് സെക്ഷനിൽ പറയാൻ മറക്കണ്ട. പിന്നെ ലിങ്ക്, ആമസോണിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. ആമസോണിൽ നിന്നാണ് മേടിച്ചത്. ഇവരുടെ സൈറ്റൊക്കെ ഉണ്ടാവും തോന്നണു. എന്തായാലും ഗൂഗിളൊന്ന് സെർച്ച് ചെയ്താൽ മതി. പക്ഷേ ആമസോണിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. അഗാറോ ബ്രാൻഡ് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ ഇനിയും അഗാറോയുടെ ഒരുപാട് പ്രോഡക്റ്റ്സ് ഒക്കെ ഞാൻ മേടിച്ച് നോക്കൂട്ടോ. ഇനി ഇവരുടെ കേൾ ചെയ്യണ സംഭവമൊക്കെ ഉണ്ട്, അതൊക്കെ ഞാൻ ഇനി മേടിച്ച് നോക്കട്ടെ. ഇനി എങ്ങനെയാണ് അതിൻ്റെയും റിവ്യൂ ഷെയർ ചെയ്യാം കേട്ടോ. അപ്പോൾ അത് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ഇവിടെ റെഡ് കളറിൻ്റെ ബട്ടണിൽ സബ്സ്ക്രൈബ് കൊടുത്തിട്ടുണ്ട്. അത് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്യുക. അതിൻ്റെ തൊട്ടപ്പുറത്ത് ഓൾ എന്നുള്ള ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. അതും പ്രസ് ചെയ്തിട്ട് അതിൽ എനേബിൾ ആക്കിയിടുക കേട്ടോ, ഓൾ എന്നുള്ളത്. എന്നാലാണ് ഞാൻ ഇനി ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ. നല്ല രസമല്ലേ. പാട്ട് പാടാൻ അറിയില്ല, അത് ഇത് പിടിച്ചിട്ടൊരു പാട്ട് പാടായിരുന്നു. അപ്പോൾ ബൈ.